കടൽ ഒരേ സമയം സ്ഥലത്തിൻ്റെയും സമയത്തിൻ്റെയും രൂപകം. കടലിൻ്റെ അനാദിയായ വിസ്തൃതി സ്ഥലത്തിൻ്റെ വിസ്മയകരമായ സാധ്യതകളെ കാട്ടിത്തരുന്നു. ജീവസ്രോതസ്സായ സൂര്യൻ മൃത്യുവരിച്ച് മുങ്ങിത്താഴുന്നത് കടലിൻ്റെ ഇരുണ്ടഗാധതയിലേക്ക്. ഒരു രാവു നീളുന്ന സ്നാനത്തിനൊടുവിൽ അവൻ പുനർജനിയുടെ വിഹായസിലേക്ക് ഉയരുന്നു. ഒരേ സമയം മൃതിയും പുനർജനിയുമായ കടൽ. കടൽ സഞ്ചാരിയോളം വലിയൊരു ദാർശനികനില്ല, കടൽ യാത്രയോളം വലിയൊരു അന്വേഷണവും. ദേശങ്ങളെയും സമൂഹങ്ങളെയും തമ്മിൽ അകറ്റുന്ന കടൽ തന്നെയാണ് അവയെ അടുപ്പിക്കുന്നത്. ഏതോ ഒരു ദേശത്തു നിന്നും സാഹസികനായൊരു കടൽ സഞ്ചാരി തൻ്റെ ഏകാന്ത യാത്രയ്ക്കൊടുവിൽ മറ്റൊരു ദേശത്തിൻ്റെ തീരത്തെത്തുമ്പോൾ രണ്ട് സംസ്കാരങ്ങൾ തമ്മിൽ സംസാരിച്ചു തുടങ്ങുന്നു. വാസ്കോഡിഗാമ കാപ്പാട് കടപ്പുറത്തെ മൺതരികളിൽ സ്പർശിച്ചപ്പോൾ വലിയൊരു സംസ്കാരത്തെ തന്നിലേക്ക് ആവാഹിക്കുകയായിരുന്നു. ആ സംസ്കാരം നന്ദിയോടെ കപ്പലിൽ സുഗന്ധദ്രവ്യങ്ങൾ നിറച്ച് അദ്ദേഹത്തെ യാത്രയാക്കി. ഒരു വിപണനത്തിൻ്റെ തുടക്കം, ഒരധിനിവേശത്തിൻ്റെയും. ഒരു കടൽ കടക്കുമ്പോൾ നിങ്ങൾ ഒരു ദേശത്തെ കീഴടക്കുന്നു. നമ്മുടെ മനസ്സിൽ കടലിരമ്പുകയാണ്. കടലും കേരളവും തമ്മിലുള്ള ബന്ധം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ അഭേദ്യമാണ്. നമ്മുടെ കവിതകളിലൂടെ, കഥകളിലൂടെ, കൽപ്പനകളിലൂടെ കടലും കേരളീയ ജീവിതവും ഇഴപിരിക്കാൻ പറ്റാത്ത രീതിയിൽ ഒന്നു ചേർന്ന് കിടക്കുന്നു. 500-ലധികം കിലോമീറ്ററുകൾ നമുക്ക് കടൽ തീരം തന്നെ സ്വന്തമായിട്ടുണ്ട്. ഭൂമിയിൽ മറ്റേതെങ്കിലും പ്രദേശത്തിന് ഇത്രത്തോളം വൈകാരികമായിട്ടുള്ള ബന്ധം കടലും കടലിലെ ജീവിതവും കടൽ വിഭവങ്ങളും കടൽ തന്നെ ഒരു കാഴ്ചയായി മാറുന്നതും ആയിട്ടൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം വിദേശികളുടെ ഹൃദയത്തിൽ പോലും പ്രതിഷ്ഠിതമാകുന്നത് കടലിൻ്റെ സാന്നിധ്യം കൊണ്ടുകൂടിയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു വേദനയുടെ തിരമാല നമ്മുടെ മനസ്സിലേക്ക് അടിച്ചു കയറുന്നത് പോലെ കുറേ നാളുകൾക്ക് മുമ്പ് സുനാമി തിരമാലകൾ വന്നപ്പോൾ ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് അനാഥമാക്കപ്പെട്ടത്. ലക്ഷക്കണക്കിന് മനുഷ്യർ നമ്മുടെ മുന്നിൽ നിന്നും മറഞ്ഞുപോയി, മരണത്തിൻ്റെ കടലിൽ താണുപോയി. എന്തുകൊണ്ടാണ് നമുക്കറിയില്ല. കടൽ തീരത്തെത്തുകയാണ്. എങ്ങനെ നമ്മൾ കടൽ തീരത്തെത്തുന്നു? തീരത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആർക്കു വേണ്ടിയാണോ കാത്തിരുന്നത് അവരെ കാണുന്നില്ല. കടലിനോടല്ലാതെ മറ്റാരോട് ഈ കഥയുടെ ചോദ്യത്തിന് ഉത്തരം നമ്മൾ അന്വേഷിക്കും? കടപ്പുറം എന്ന കവിത ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കാം. ആർത്തിരമ്പുന്ന കടലിനെ നോക്കി ആ ചോദ്യം നമുക്ക് ചോദിക്കാം. കടപ്പുറം. ആർത്തിരമ്പും കടലേ എന്നെ കാത്തിരുന്നവളെവിടെ, ലോലരാഗോൻ മാദിനി മദഭരിതയവളൻ കാമിനി. ആർത്തിരമ്പും കടലേ എന്നെ കാത്തിരുന്നവളെവിടെ, ലോലരാഗോൻ മാദിനി മദഭരിതയവളൻ കാമിനി. കേട്ടുപോയൊരു പാട്ടുപോലെ മറക്കുവാൻ പണിയേറയായി, വന്നുപോയ വിഷാദമെല്ലാം വലവിരിക്കും തീരമായി, പാട്ടുപാടിയിരുന്ന പടവിൽ പത്തിനീർത്തും പാമ്പുകൾ, കൂട്ടുകൂടി നടന്ന കാലം കൂടണഞ്ഞ മണൽപ്പുറം, തിരകൾ വന്നു വിഴുങ്ങിയോ നിഴലായി നീറിയൊടുങ്ങിയോ. ആർത്തിരമ്പോ കടലേ എന്നെ കാത്തിരുന്നവളെവിടെ, ലോലരാഗോൻ മാദിനി മദഭരിതയവളൻ കാമിനി.
ചലനമറ്റു കിടക്കുകെൻ്റെ സമുദ്രമേരാവേറയായി ഒന്നുറങ്ങണമോർമ്മയിൽ വനഗന്ധമാവുക ചന്ദ്രികേ ചടുലരക്തം തുള്ളിടും നിൻ സഹിത നിശ്വാസങ്ങളിൽ കരകവിഞ്ഞിളകാതെ കടലെ കണ്ണുപൊത്തുക ഹൃദയമേ മാരിവില്ലു മറഞ്ഞുവോ വഴിമാറി ഞാൻ വലയുന്നുവോ ആർത്തിരമ്പും കടലേ എന്നെ കാത്തിരുന്നവളെവിടെ എന്തിനീ കടലെന്തിനാണീ തിരകൾ എന്തിനു തീരവും എന്തിനമ്പിളി എന്തിനീ രസ ചന്ദന കുളിർ ചന്ദ്രിക എവിടെയെങ്കിലും അലയുമെന്നൂടെ കടവു കാണും നാൾ വരെ ഇവിടെ വന്നു പിരിഞ്ഞ സന്ധ്യകൾ ഇനിയുമെത്തുന്നതുവരെ ഇനി വരാതെ ഒഴിഞ്ഞുവോ എൻ തോണി ചുഴിയിലലഞ്ഞുവോ ആർത്തിരമ്പോ കടലേ എന്നെ കാത്തിരുന്നവളെവിടെ ലോലരാകൂന്മാതിനി മതഭരിതയവളൻ കാമിനി വെള്ളിപ്പൂക്കും വേളയിൽ കളിവള്ളമിളകും കൈകളിൽ വീണുടഞ്ഞ വിളക്കുകൾ വഴി ചൂണ്ടി നിൽക്കും തിരകളിൽ നിന്നെ നോക്കിയിറങ്ങി ഞാൻ നെടുവീർപ്പു പോലെ അലഞ്ഞു ഞാൻ കാണുവാൻ കഴിയാത്ത മുത്തേ നീ കിടന്ന കടൽ പുറം തിരകൾ വന്നു വിഴുങ്ങിയോ നീരാളെ കണ്ടു നടുങ്ങിയോ ആർത്തിരമ്പോ കടലേ എന്നെ കാത്തിരുന്നവളെവിടെ ലോലരാകൂന്മാതിനി മതഭരിതയവളൻ കാമിനി കാട്ടുപൂവിൻ കനവു പോലെ കനിഞ്ഞുണർന്ന പ്രഭാതമേ കാത്തിരുന്നു പടർന്നിറങ്ങിയ ചാരു സൂര്യ സുമംഗലേ കാറ്റു വന്നു കെടുത്തിയോ തിരമാല ചിത്രമഴിച്ചുവോ ആർത്തിരമ്പോ കടലേ എന്നെ കാത്തിരുന്നവളെവിടെ ലോലരാകൂന്മാതിനി മതഭരിത അവളൻ കാമിനി. വെട്ടുകാട്, ക്രിസ്തുരാജൻ്റെ അനുഗ്രഹം പ്രകാശം പോലെ ചൊരിഞ്ഞ കടലോര ഗ്രാമം, ഫുട്ബോളിലൂടെ ദേശാന്തര പ്രശസ്തിയിലെത്തിയ ഗ്രാമം, ഫുട്ബോൾ കോർട്ടിൽ തിരമാലകൾ പോലെ കയറിയും ഇറങ്ങിയും നീങ്ങുന്ന തോമസ് സെബാസ്റ്റ്യൻ, ഇഗ്നേഷ്യസ്, ഏണസ്റ്റ്, വിനു ജോസ്, ഒഥല്ലോ, ഇങ്ങനെ എത്രയോ പേർ. കേരളത്തിൻ്റെ കായിക മനസ്സിനെ ത്രസിപ്പിച്ചവരാണ് ഈ കറുത്ത മുത്തുകൾ. ഇവർ വെട്ടുകാട് കടപ്പുറത്തിൻ്റെ സംഭാവനയാണ്. പന്തു തട്ടി വളരുന്ന ചെറുബാല്യമാണ് വെട്ടുകാടിന്റെ പ്രത്യേകത. എൻ്റെ ബാല്യകാലം മുതൽ ഞാൻ കളി ആരംഭിക്കുന്നത് തന്നെ ഈ പൂഴിമണലിലെ, ഈ കടൽ തീരത്തുള്ള ഈ പൂഴിമണലിൽ കളിച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ച് എൻ്റെ മുതിർന്ന ചേട്ടന്മാരെ കണ്ടുകൊണ്ടാണ് ഞാൻ കളി സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അവരുടെ ഒരു പ്രചോദനം ഉൾക്കൊണ്ട് കണ്ടാണ് ഞാൻ പിന്നെ ഗ്രൗണ്ടിൽ പോയി കളിക്കുകയും പിന്നെ എസ് ബി ടിക്ക് വേണ്ടി കളിക്കും, പിന്നെ കേരള ടീമിന് വേണ്ടി കളിക്കും, പിന്നെ ഇന്ത്യൻ ഫുട്ബോൾ ടീം വരെ എത്തുകയും ചെയ്യും. ഫുട്ബോൾ എന്ന് പറയുന്നത് പ്രത്യേകിച്ചും കടലോര ഗ്രാമത്തിന് അല്ലെങ്കിൽ കടലോര ജനങ്ങൾക്കൊരു ജനവികാരമാണ്. അവരുടെ മനസ്സിൽ ഓളങ്ങൾ നിലയ്ക്കുന്നില്ല, അതുപോലെ തന്നെയാണ് പന്തുകളിയുടെ ആരവും നിലനിൽക്കുന്നില്ല.
ക്രിക്കറ്റും ടെന്നീസുമൊക്കെ പുതിയ കാലത്തിൻ്റെ ആവേശമാവുമ്പോഴും വെയിലിലും മഴയിലും പന്ത് കളിക്കാനുള്ള ആവേശം ഇവിടുത്തെ ബാല്യകൗമാരങ്ങൾക്കുണ്ട്. പോയ തലമുറയുടെ ശീലങ്ങൾ പിന്തുടർന്ന് പുതിയ തലമുറ കാൽപന്ത് കളിയിൽ പുതിയ ചരിത്രങ്ങൾ രചിക്കുന്നു. ആർത്തിരമ്പുന്ന കാണികളുടെ മുൻപിൽ ഇഗ്നേഷ്യസിൻ്റെ കാലുകൾ പതറില്ല, ലക്ഷ്യം തെറ്റില്ല. ഞാൻ സമയം കിട്ടുമ്പോഴും ഈ മണൽപ്പരപ്പിൽ ചെറിയ കുട്ടികളോടും മുതിർന്നവരോടും വന്ന് കളിക്കാറുണ്ട്. എനിക്ക് അവരോട് കളിക്കുമ്പോൾ ഒരു ആസ്വാദനം, ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ കുറേ കളിച്ചു, അതുപോലത്തെ ഒരു എൻ്റെ മനസ്സ് ഫ്രീ ആയി കിട്ടുന്ന ഒരു സമയമാണ് ഞാൻ ഈ മണൽപ്പരപ്പിൽ വന്ന് കളിക്കുന്നത് തന്നെ. പ്രത്യേകിച്ച് എനിക്ക് വേറെ ഏത് മണൽപ്പരപ്പിൽ പോയി കളിക്കുന്നതിനെക്കാട്ടി ഉപരി എന്നെ ഒരു കളിക്കാരനാക്കിയ ഈ കൂടിമണലിൽ കളിക്കുന്നത് തന്നെയാണ് എനിക്ക് പ്രചോദനം എന്ന് പറയുന്നത്. പല കോച്ചുമാരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, എനിക്ക് കൂടിമണലിൽ കളിച്ചതിൻ്റെ ആ ഒരു സ്റ്റാമിനയും സ്ട്രെങ്തും വിൽ പവറും എൻ്റെ ബോഡിക്ക് ഉണ്ടെന്നാണ്. പ്രത്യേകിച്ച് ഇവിടെ കളിച്ച് വളർന്നു പോകുന്ന ഓരോ യുവാക്കൾക്കും ഒരു പ്രത്യേക സ്റ്റാമിനയും സ്ട്രെങ്തും ഉള്ളതാണ്. ഈ പൂഴിയിൽ കളിക്കുമ്പോൾ പ്രത്യേകിച്ചും കാല അത്രയ്ക്കും പുതഞ്ഞിട്ടാണ് പോവുക. ഇവിടെ നമ്മൾ അരമണിക്കൂർ നമ്മൾ കളിക്കുകയാണെങ്കിൽ ഗ്രൗണ്ടിൽ പോയി ഒരു മണിക്കൂർ കളിക്കാൻ പറ്റും. എല്ലാവരും തളർന്നു കഴിഞ്ഞാലും നമ്മൾ ഈ കൂഴിയിൽ കളിച്ചതിൻ്റെ ആ ഒരു സ്റ്റാമിന ഉൾക്കൊണ്ട്, ആ ഒരു പവർ ഉൾക്കൊണ്ട് നമ്മൾ ഗ്രൗണ്ടിൽ മറ്റുള്ളവരെക്കാൾ അതിവിടെ മണലിൽ നിന്ന് കളിച്ചെടുത്ത് അങ്ങനെ എങ്ങനെയായോ കളി വന്നപ്പോഴും മൂത്ത ചേട്ടനും കളിക്കാനാണ് പോയത്. കളിയിലാണ് അവനും ജോലി കിട്ടിയത്. അതിനുശേഷം പിന്നെ അനിയനെയും കൂടെ വൈ അതിലോട്ടാക്കി. അങ്ങനെയാണ് അവർ കളിച്ച് കളിച്ച് അങ്ങനെ ഓരോ ഇതിലായിട്ട് അങ്ങ് എത്തിയത്. വീട്ടിൽ വലയൊക്കെ ഉണ്ട്, മത്സ്യബന്ധനത്തിന് പോകുന്ന വലയൊക്കെ ഉള്ളതുകൊണ്ട് ഫ്രഷ് മീൻ കിട്ടാറുണ്ട്. ഫ്രഷ് മീൻ കിട്ടിയതിന് ശേഷം പിന്നെ എൻ്റെ ഫേവറേറ്റ് പഴഞ്ഞീം മീനുമാണ്. മീൻ പൊള്ളിച്ച് കഴിക്കുക, മീൻ കറി വെച്ച് കഴിക്കുക എന്ന് ഇപ്പോഴും ഞാനത് പിന്തുടർന്ന് പോവാണ്. കാരണം എൻ്റെ ഒരു സ്ട്രെങ്ത് തന്നെ ആ ഒരു പഴഞ്ഞീനും മീനിലും ആണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് എനിക്ക് നിർബന്ധമില്ല ഏത് ഭക്ഷണം കഴിക്കണമെന്ന്. അമ്മയും പെങ്ങളും ഉണ്ടാക്കി തന്നെ ഏത് ഭക്ഷണം കഴിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ബുദ്ധിമുട്ടി ജീവിച്ച എനിക്കറിയാം, ചിലപ്പോൾ കഴിക്കാൻ കാണില്ല, ചിലപ്പോൾ കഴിക്കാൻ കാണും. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാൻ ജീവിച്ചത്. അതുകൊണ്ട് ഏത് ഭക്ഷണവും ഞാൻ കഴിക്കും. നമ്മുടെ വെട്ടുകാടിലെയും കേരളത്തിലെയും ഇന്ത്യൻ ഫുട്ബോളിലെയും ഒരു പുതിയ വാഗ്ദാനമാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് പേര് നിക്സൺ പെരേര എന്നാണ്. ഇപ്രാവശ്യം സബ് ജൂനിയർ ഇന്ത്യൻ ടീമിന് വേണ്ടി പ്രതികരിച്ച് ബംഗ്ലാദേശ് പോയി ടൂർണമെൻറ്റ് കളിക്കുകയും ടീം രണ്ടാം സ്ഥാനത്തിൽ എത്തുകയും ചെയ്തു. വരുന്ന ഒരു തലമുറയ്ക്ക് ഒരു പ്രചോദനമാണ് നിക്സൺ. പ്രത്യേകിച്ച് കുറേ വർഷങ്ങൾക്ക് ശേഷം വെട്ടുകാടെന്ന് പറയുന്ന ഈ ഒരു ഫുട്ബോൾ പ്രദേശത്ത് നിന്ന് വരുന്ന ഏറ്റവും മികച്ചൊരു പ്രതിഭയാണ് നിക്സൺ. കടപ്പുറത്തെ പൂഴിമണലിൽ കടലിൻ്റെ ഇരമ്പം കേട്ട് കളിച്ച് ശീലിച്ചതിൻ്റെ പ്രത്യേകതയാണിത്. പൂഴിമണ്ണിൽ കളിച്ചു കയറിയ വീര്യം പുൽമൈതാനത്തിലെത്തുമ്പോൾ ഇരട്ടിയാവും. കടപ്പുറത്ത് പന്തു തട്ടിക്കളിച്ച ബാല്യം ഇവർക്ക് നൽകിയ കരുത്താണിത്. സന്തോഷ് ട്രോഫിയിൽ ഇഗ്നേഷ്യസിന്റെ ഗോൾഡൻ ഗോൾ പിറന്നത് എക്സ്ട്രാ ടൈമിലാണ്. കളത്തിലെ എല്ലാ കാലുകളും തളർന്നപ്പോഴും ഇഗ്നേഷ്യസിന്റെ പാദങ്ങൾ തളർന്നില്ല, ലക്ഷ്യം തെറ്റിയില്ല. ഇഗ്നേഷ്യസിന്റെ ഗോൾഡൻ ഗോൾ പിറന്നു. കേരളം സന്തോഷ് ട്രോഫി കിരീടം ചൂടി. ये शोहरत भी ले लो, भले छीन लो मुझसे मेरी जवानी, मगर मुझको लौटा दो बचपन का सावन, वो कागज की कश्ती, वो बारिश का पानी, वो कागज की कश्ती, वो बारिश का पानी, वो कागज की कश्ती, वो बारिश का पानी।
കടൽ എന്നത് രഹസ്യങ്ങളുടെ ഒരു കലവറയാണ്. എനിക്കിത് വളരെ വൈകിയാണ് മനസ്സിലായത്. ചെറുപ്പത്തിൽ കടൽ കാണുമ്പോൾ ആ ഇരുണ്ട നിറം, നിലാവിൽ കുളിച്ച് കിടക്കുന്ന കടൽ കാണുമ്പോൾ എനിക്കൊരു ഭയമായിരുന്നു മനസ്സിൽ. എന്താണെന്നറിയില്ല, പക്ഷെ ആ കടൽ കാണുമ്പോൾ മനസ്സിൽ ഒരുപാട് പേടിയും ഒക്കെ ഉണർത്തുന്ന ഒരു സന്ദർഭമായിരുന്നു. പക്ഷെ രാവിലെ ആ കടൽ, അതേ കടൽ കാണുമ്പോൾ എന്തോ ഒരു ശാന്തത, അവിടെ ഇരുന്ന് ആ സംഗീതം അല്ലെങ്കിൽ എന്താണ് ഒരുപാട് ധ്യാനത്തിനൊക്കെ തോന്നാറുണ്ട്. കടൽ തീര അടിക്കുമ്പോഴുണ്ടാകുന്ന സംഗീതം, ഇതൊക്കെ നമ്മളൊരു ഒരു കടൽ തീരത്ത് പോയിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ഓരോ രസകരമായ അനുഭൂതിയാണ്. ശരിക്കും എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒരു കടൽ തീരത്ത് പോയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ആ ശബ്ദവും ആ അലയടിയുമൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് ഒരുപാട് കുളിർമയും ആശ്വാസവും തോന്നും. എൻ്റെ ബാല്യകാലം മസ്കറ്റിലായിരുന്നു, ഗൾഫിൽ. അവിടെ എന്നും സ്കൂളിൽ പോകുമ്പോൾ ഈ കടൽ കണ്ടുകൊണ്ടാണ് പോകുന്നത്. അതാണ് നമ്മുടെ അറബിക്കടൽ. അത് ശരിക്കും അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ പെട്ടെന്ന് വരുന്നൊരു പാട്ട്, അറബിക്കടലൊരു മണവാളൻ കരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പായലിരുന്ന് പകിടയുരുട്ടി കളിയല്ലോ. അറബിക്കടലൊരു മണവാളൻ കരയോ നല്ലൊരു മണവാട്ടി, പണ്ടേ പണ്ടേ പായലിരുന്ന് പകിടയുരുട്ടി കളിയല്ലോ. മലയാള സിനിമാ സംഗീതത്തിൽ കടലിനെ കുറിച്ച് ഒരുപാട് നല്ല നല്ല ഗാനങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ സംഗീതവും അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ആ ഒരു എഫക്റ്റ് ഓട്ടോമാറ്റിക് ആയിട്ട് ഉണ്ടാവും. പ്രത്യേകിച്ച് എനിക്ക് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന പാട്ടുകൾ ആഴി അലയാഴി, പിന്നെ സാഗരമേ ശാന്തമാഗനി സാന്ധ്യരാഗം മായും നീതാ. കടൽ എന്ന് പറയുമ്പോൾ ഏതൊരു മലയാളിക്കും ആദ്യമായിട്ട് മനസ്സിൽ ഓടിയെത്തുന്നത് ചെമ്മീൻ എന്ന സിനിമയിലെ ഗാനങ്ങളാണ്. അത് ഒരു കൊച്ചുകുട്ടിയായാൽ പോലും കടലിനെ പറ്റിയ ഒരു പാട്ട് പാടുന്നു പറയുമ്പോൾ, കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരേ, കടലിനക്കരെ പോണോരേ കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും. ഈ പാട്ടൊക്കെയാണ് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. കാഴ്ചകളുടെ വിസ്മയമാണ് കടൽ, വർഷകാലത്തിൻ്റെ കലങ്ങിയ കടൽ, വേനലിൻ്റെ തിളയ്ക്കുന്ന കടൽ, നിലാവുള്ള രാത്രികളുടെ പാൽക്കടൽ, സൂര്യാകാശത്തിനു താഴെ തിളങ്ങുന്ന കടൽ. ഈ കടൽ കാഴ്ചകൾക്കും കഥകൾക്കും മുന്നിൽ വിസ്മയിച്ചു നിന്നവർ, കടലിനൊരു സംഗീതമുണ്ട്, പകർത്താനാവാത്ത രാഗവൈവിധ്യങ്ങളിൽ കടൽ പാടുകയാണ്. ആർത്തിരമ്പും കടലേ എന്നെ കാത്തിരുന്നവളെ വീടെ, ലോലരാഗോന്മാദിനി മദഭരി.